നമസ്കാരം, ഞാൻ ഡോക്ടർ റിയ പൊന്നെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ഇത് ഡോക്ടർ മനുപ്രിയ, നമ്മുടെ ഗൈനക്കോളജിസ്റ്റും ഫെർട്ടിലിറ്റി എക്സ്പേർട്ടുമാണ്. മാം 5 വർഷമായിട്ട് ഈ ഫീൽഡിലാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ മാമിനോട് ചോദിച്ചറിയാം. നമസ്കാരം. ഇന്നത്തെ ആധുനിക കാലത്ത് സ്ത്രീകളെല്ലാം സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് വളരെയധികം കോൺഷ്യസ് ആണ്. അപ്പൊ എവിടെ കാണുന്ന എക്സസൈസ് അല്ലെങ്കിൽ ഡയറ്റ് ഓരോ പുതിയത് വരുന്നതും അവരവരുടെ ബോഡിയിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ എന്തൊക്കെ എക്സസൈസ് ആണെങ്കിൽ എന്തൊക്കെ ഡയറ്റ് ആണ് ഹെൽത്തി ആയിട്ടിരിക്കാൻ ഫോളോ ചെയ്യേണ്ടത്? എല്ലാ വ്യൂവേഴ്സ്ക്കും നമസ്കാരം. എന്നോട് മലയാളം അത്ര ഫ്ലുവൻ്റ് ഇല്ല, സോ அதுக்கு ക്ഷമിക്കണം. സോ എത്ര இதுக்கு ആൻസർ ചെയ്യാൻ പറ്റുമോ അത്ര நான் മലയാളത്തിൽ പറയൂ. സോ ഇപ്പോഴത്തെ സ്ത്രീകളെ നോക്കുമ്പോൾ അവർക്ക് എല്ലാം ഇപ്പോൾ യൂട്യൂബിൽ நிறைய വീഡിയോസ് വരത് നോക്കിയിട്ട്, இல்லை டிவியில் செலிப்ரிட்டிஸ் எல்லாம் നോക്കിയിട്ട് അവർ ഇത്ര ഫിറ്റായിട്ടുണ്ട്, நான் ஏன் അങ്ങനെ ഇല്ല, ஸோ நான் என்ன ചെയ്താൽ അവരെ പോലെ ആകും, അവർ എന്ത് മെഡിസിൻ കളിക്കുതോ, അവർ എന്ത് എക്സസൈസ് ചെയ്തോ അത് ഞാനും ഫോളോ ചെയ്യണം, അങ്ങനത്തെ ഒരു ക്രേസ് ഉണ്ട് ഇപ്പോൾ. സോ അത് അങ്ങനെയല്ല. അവർ ഇപ്പോൾ സെലിബ്രിറ്റീസ് ടിവിയിൽ വരുവരെല്ലാം കുറച്ച് അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവരുടെ ഫിറ്റ്നസ് കുറിച്ചാണ് അവർ ചെയ്യുന്നത്. അവരെടുക്കുന്ന ഡയറ്റ് കൂടുതൽ കുറവായിട്ട് ന്യൂട്രീഷ്യസ് ഡയറ്റ് എടുക്കും. അതുപോലെ എക്സസൈസും അങ്ങനെ ഒവ്വൊരു ഇടത്ത് അനുസരിച്ച് അവരെടുക്കും. അതുപോലെ ചില സർജറി എല്ലാം ചെയ്ത് അവർ തന്നെ കറക്റ്റ് ചെയ്തിരിക്കും. സോ ഇതുപോലെ പെർഫെക്റ്റ് പിക്ചർ വരണമെന്ന് അവർ ശ്രദ്ധിച്ച് എടുക്കുന്ന കാര്യങ്ങളാണ്. സോ അതുപോലെ എല്ലാം നോർമലായിട്ട് ജീവിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. സോ അവർ ഏതോ ഒരു പർട്ടിക്കുലർ ഗുളികയോ ഇല്ല ഏതോ ഒരു പൗഡർ കലക്കി കുടിച്ചിട്ട് അങ്ങനെ ഇല്ല അവർ. സോ അത് മുതലേ നമ്മ മനസ്സിൽ വെക്കണം. സോ അപ്പോൾ നോർമലായിട്ട് എങ്ങനെ ഫിറ്റായിട്ട് ഇരിക്കുന്നത്, നോർമലായിട്ട് എങ്ങനെ ഹെൽത്തി ആയിട്ട് ഇരിക്കணும் அப்படின்னு ചോദിക്കുമ്പോൾ ഫസ്റ്റ് അത് ഏജ് ഗ്രൂപ്പ് പൊറുത്താണ്. സോ 20 years താഴെ ഉണ്ടാവുമ്പോൾ അവർക്ക് ഒരു നല്ല ഒരു എക്സസൈസ് റൊട്ടീൻ വേണം. ഇല്ല ഒരു ഗെയിം, ഒരു ഏതാவது ഒരു കളി അവർ தினம் ஃபாலோ செய்யணும். அப்போ அது செய்யும்போது തന്നെ அது அவருக்கு அதுக்கு தகுந்த மாதிரி ஒரு பேலன்ஸ் டயட் எடுக்கணும். ஸோ 20 yearsக்கு தாழെ ஒரு பேலன்ஸ் டயட்னு പറയുമ്പോൾ அதில் இட்லி புட்டு ஆப்பம் அது போல் ஒரு கார்போஹைட்ரேட்ஸ் உண்டாகணும், சுண்டல் நட்ஸு அந்த மாதிரி ஒரு ப்ரோட்டீன் உண்டாகணும். இப்போ நான்வெஜ் எடுக்கிறவங்களா இருந்தால் எக் டெய்லி கேர்ள்ஸ் வந்து தே கேன் டேக். ஸோ அந்த மாதிரி ஒரு ரொட்டீன் இருக்கணும். லஞ்ச் அதே மாதிரி கொஞ்சம் கார்போஹைட்ரேட்ஸ் ப்ரோட்டீன் இருக்கிற மாதிரி, வெஜிடபிள்ஸ் வந்து ஈக்குவல் போர்ஷன் ஆஃப் வெஜிடபிள் அண்ட் ப்ரோட்டீன் இருக்கணும். நைட்டு எகேன் திருப்பியும் ப்ரோட்டீன் கொஞ்சம் இருக்கிற மாதிரி வித் கார்போஹைட்ரேட்ஸ். அந்த மாதிரி எல்லாம் ஒரு மிக்சர் ஆகிட்டு பேலன்ஸ் டயட் எடுக்கிறது தான் ഇത് വളരെ നല്ലതാണ്. 2 ദിവസം ഇത് ഫോളോ ചെയ്യും, 4 ദിവസം ഇത് വേണ്ട അത് വേണ്ട അങ്ങനെ ഫുള്ളായിട്ട് കളിക്കുന്നില്ല. സോ അത് ഇപ്പോഴത്തെ ഗേൾസൊക്കെ ഒരു ട്രെൻഡാണ്. എനിക്ക് അത് പിടിക്കവേ പിടിക്കാതെ പറയുന്നത് കോമൺ ആണ്. സോ അത് അങ്ങനത്തെ ഇല്ല. നീ വളരെ உன்னோட ஸ்கின்னு ஹேரு ஃபிட்னஸ் இதெல்லாம் நல்லாயிட்டு வேணும் அப்படின்னா அது எல்லா തന്നെ കളിக்கணும். അങ്ങനെ நம்ம அவருக்கு പറഞ്ഞു കൊടുക്കണം. அதே போல அவருன்னு ஒரு விளையாட்டுல என்கேஜ் செய்யணும். அப்போ நார்மலாயிட்டு விஷக்கும். அப்போ விஷப்பு எடுக்கும்போது அவர் எல்லாமே கழிக்கும். ஸோ அந்த மாதிரி ஒரு எக்ஸசைஸ் அண்ட் லைஃப் ஸ்டைல் ரொட்டீன் வந்து யங்ஸ்டர்ஸ்க்கு நம்ம சொல்லணும். அடுத்தது கல்யாணம் கழிச்ச உடனே കൂടുതലായിട്ട് വെയിറ്റ് കൂടും. സോ അങ്ങനെ വെയിറ്റ് കൂടുമ്പോൾ എന്നാകുന്ന ഹൈപ്പോതൈറോയിഡ് അങ്ങനെ പറയുന്ന ഒരു തൈറോയിഡ് ഇഷ്യൂ വരും, ഇല്ല PCOD അങ്ങനത്തെ ഇഷ്യൂ വരും. സോ ഇത് 2 വരുമ്പോൾ പീരിയഡ്സ് ഇറെഗുലർ ആകും. ஸோ பீரியட்ஸ் இரெகுலர் ஆகிறதுனால இன்னும் வெயிட் கூடும். ஸோ இங்கே இது சுட்டிட்டு இருக்கும். ஸோ இதை பிரேக் பண்ணணும் அப்படின்னா ஃபஸ்ட்டு ലൈഫ് സ്റ്റൈൽ മാറ്റണം. സോ കോളേജ് മുടിച്ച പിള്ളേർ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ജോലിക്ക് പോകണോ, അവർ നടന്നു പോകണോ, എക്സസൈസ് ചെയ്യണം കാലയിൽ. സോ ഇതെല്ലാം പളക്കി തരണം. സോ അപ്പോൾ തന്നെ അത് പീരിയഡ്സ് റെഗുലറായിട്ട് വരും, അവർക്ക് പ്രഗ്നൻസി കൺസീവ് ആകുന്നു ഈസി ആയിട്ട് നടക്കും. ஸோ ஒரு ஏஜுக்கு அப்புறமே லேடிஸ் முதல்ல பிள்ளாரெல்லாம் ஸ்கூலுக்கு போகும்போது கூடுதல் ஜோலி உண்டாயிரும்.
அவர் செட்டில் ஆகும்போது இவருன்னு ஜோலி கம்மியாகும். ஸோ அப்போ திருப்பி வெயிட் பிடிக்கும். ஸோ இது வெயிட் குறைச்சி இങ്ങനെ உண்டாகும்போது அது மாதிரி பீரியட்ஸும் இரெகுலர் ஆகும். ஸோ ஒரு ஏஜுக்கு அப்புறம் அவர் கழிക്കുന്ന டிஷ்ஷில் எல்லா நியூட்ரியன்ஸும் உண்டான்னு நோக்கணும். ஸோ ஒரு 40 இயர்ஸ்க்கு மேலே இருக்கவங்களுக்கு ப்ரோட்டீன் அதிகமாயிட்டு வேணும். ஸோ ப்ரோட்டீன் அதிகமாயிட்டு வேணும், கால்சியம் அதிகமாயிட்டு வேணும். ஸோ இது ரெண்டும் இருக்கிற ஃபுட் எடுக்கணும். இப்போது ட்ரெண்ட் என்னன்னா കൂടുതലായിട്ട് സപ്ലിമെൻറ്റ്സ്. ஸோ ஓகே ஐ வில் டேக் ப்ரோட்டீன் பவுடர் ஆர் கால்சியம்க்கு சப்ளிமெண்ட் எடுக்கணும். ஸோ அவர் எடுத்துട്ടുണ്ട്, அது நல்லாயிട്ടുണ്ട്. അങ്ങനെ நிறைய பேர் பவுடர் சப்ளிமெண்ட்ஸ் நோக்கி போகிறாங்க. ஸோ അങ്ങനെ இல்லை, எல்லா ஃபுட்டுலேயும் ப்ரோட்டீனொക്കെ கால்சியமൊക്കെ ഉണ്ട്. ஸோ அது சரியான டைமில் எடுத்துட்டா அதுலேயே நம்மளுக்கு தேவையான ப்ரோட்டீனும் கால்சியமும் கிட்டும். ஆக்சுவலி நான் இப்போது 5 இயர்ஸாக கேரளாவில் பேஷண்ட்ஸ் பார்க்கும்போது അവിടെ பெண் பிள்ளாறு அண்ட் லேடிஸ்க்கு நியூட்ரிஷன் கண்டென்ட் இஸ் பெட்டர். அண்ட் ஃபர்டிலிட்டி അത് என்ன சீக்கிரமாയിട്ട് കൺസീവ് ആകുന്നു ചാൻസും കൂടുതലായിട്ടുണ്ട്. பிகாஸ் த டயட் இஸ் குட். பிகாஸ் அங்கே நிறையா புட்டு, கடலை, பச்சை காய்கறிகள் அதிகமாக சாப்பிட்றதுனால அது நம்மளால பார்க்க முடியுது.